മലയാളക്കര ചുറ്റി നടക്കും നാടോടി. സത്യം ധർമ്മം കീറി മുറിച്ച് കുഴിച്ചു മൂടുമ്പോൾ, ചത്താലും അധികാരക്കുതി തലക്കി മൂക്കുമ്പോൾ, പാടി നടക്കാൻ കേട്ടു പഠിക്കാൻ ഇതിലും നല്ലൊരു കഥയില്ല. ചത്തുപോയൻ മുതുമുത്തശ്ശി ചൊല്ലി തന്നൊരു കഥയാണ്. പണ്ട് പണ്ട് വളരെ പണ്ട് രാമദേവനു മുൻപേയുള്ള സൂര്യവംശരാജനാണൻ നായകൻ. ധർമ്മിഷ്ഠൻ, ദാനശീലൻ, സർവഗുണത്താൽ സമ്പന്നൻ, തല പോയാലും സത്യം വെടിയാത്തവൻ. പ്രജകൾക്കു പ്രിയനായി നാടുവാഴും കാലം ഒരു ബ്രാഹ്മണൻ രാജസദസ്സിലെത്തി. കപട ദുഃഖത്തിൻ ഭാരം അടിച്ചവനൊരു നാൾ നെഞ്ചിലടിച്ചു കരഞ്ഞു. ധർമ്മം പിഴയ്ക്കാത്ത രാജന്റെ നാട്ടിൽ ബ്രാഹ്മണർ കണ്ണീർ പൊഴിച്ചുകൂടാ. സന്തോഷമേകുവാൻ എന്തും നൽകാമെന്ന് പ്രജകൾക്ക് മുന്നിൽ സത്യം ചെയ്തു. സകല സ്വത്തുക്കളും രാജ്യവും ഖജനാവും ദാനമായി നൽകിയിടണം. അടിമയായി പണിയെടുത്ത് 100 പൊൻപണം ദക്ഷിണയായി നൽകണം. കഥ പോയ പോക്കു നോക്കണേ എന്റെ അമ്മോ, ഈ രാജാവിന്റെ ഗതി എന്താണ്? മറു തുണിയില്ലാതെ പത്നിയും പുത്രനും ഒന്നിച്ച് പടിയിറങ്ങി. തെരുവോരങ്ങൾ അന്തപുരങ്ങളായി ഭിക്ഷാന്നം കൊണ്ടവർ വിശപ്പടക്കി. ദക്ഷിണ ചോദിച്ച് ബ്രാഹ്മണൻ വീണ്ടുമെത്തി. തെരുവിലലയുമി ഗതിയില്ല അടിമയ്ക്ക് പട്ടമഹർഷിയും പുത്രനുമെന്തിന്. 100 പൊൻപണം വിലയിട്ടവരെ വീട്ടുവേലയ്ക്കായി വിറ്റു. കടം തീർക്കാനായി രാജന ചുടലയ്ക്ക് കാവൽ നിൽക്കാൻ വിറ്റു. രാവും പകലും പണിയെടുത്തടിമയ രാജിയും മകനും കഴിച്ചുകൂട്ടി. ഒരു ദിനം വിറകൊടിക്കാൻ പോയ പുത്രനെ അതിഘോരമാ സർപ്പമാഞ്ഞുകൊത്തി. അലമുറയിട്ടമ്മ അടുത്തു വരും മുൻപേ പിടഞ്ഞവൻ വീണു, പ്രാണൻ വെടിഞ്ഞു. ചലനം നിലച്ച പൊന്മകനെ നോക്കി വിറങ്ങലിച്ചമ്മ നിൽക്കെ. നഗരപാലകർ അതു കണ്ടുവന്നു. ബാലന് വിഷം കൊടുത്ത് അറുംകൊല ചെയ്ത യക്ഷി ഇവളെ തലയെറുത്ത് ചുടുകാട്ടിലെറിഞ്ഞിടേണം. മറുത്തൊന്നും പറയാതെ മരിച്ചൊരാ ഉണ്ണിതൻ മൃതദേഹമെടുത്തമ്മ നടന്നു. പിന്നിൽ കൊലവിളിയോടെ നാട്ടുകാരും കൊല്ലാൻ കൂലിപ്പണം എണ്ണി വാങ്ങി. ചുടലക്കാവൽക്കാരൻ രാജനെത്തി. മരിച്ചു കിടക്കുന്നൻ പുത്രനല്ലേ, കൊല്ലേണ്ടതൻ പ്രിയ പത്നിയേയല്ലേ. ഈ കൂലിക്കാശിനെ കരം ഗ്രഹിച്ചോരന്റെ പത്നി തൻ കണ്ണം മറുക്കുവാനോ അതോ വാക്കു പറഞ്ഞത് വൈ എന്ന് ചൊല്ലണോ? പ്രപഞ്ചം നടുങ്ങി, ഒരവാളുയർന്നതാണോ? അത് പത്നി തൻ കഴുത്തിൽ പൂമാലയായി. അഷ്ടദിക്പാലകർ പൂവെറിഞ്ഞു, ത്രിമൂർത്തികൾ അനുഗ്രഹവർഷം ചൊരിഞ്ഞു. മരിച്ചൊരാ ഉണ്ണിയും ഉണർന്നു. സത്യം ജയിച്ചിടും, ധർമ്മം വിളങ്ങിയിടും. സത്യസന്ധരെ ലോകം പാടിപ്പുകഴ്ത്തിയിടും. ഇന്നും നമ്മൾ കാത്തിരിക്കുന്നു ഹരിചന്ദ്ര സാമ്രാജ്യം. ഹരിചന്ദ്ര സാമ്രാജ്യം, ഹരിചന്ദ്ര സാമ്രാജ്യം.